നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ജില്ലയിൽ വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂം സജ്ജം. നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലയിൽ വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂം പ്രവർത്തന സജ്ജമായി. ജില്ലയിലെ 3858 ബൂത്തുകളിൽ 1750 ബൂത്തുകളിലാണ് വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. കളക്ട്രേറ്റിനോട് ചേർന്നുള്ള ജില്ലാ ആസൂത്രണ ഭവനിൽ സജ്ജമാക്കിയിട്ടുള്ള 73 കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനത്തിന് വിവിധ പഞ്ചായത്തുകളിലെ 73 ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ നിയമിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സൂപ്പർവിഷൻ പ്രവർത്തനങ്ങൾക്ക് 16 അക്ഷയ സൂപ്പർവൈസർമാരെയും വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിന്റെ നിരീക്ഷണത്തിന് 14 റവന്യൂ ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. ജില്ലാതല വെബ്കാസ്റ്റിംഗിന്റെ മേൽനോട്ടം വഹിക്കുന്നത് നോഡൽ ഓഫീസറായ കളക്ട്രേറ്റ് ജൂനിയർ സൂപ്രണ്ടന്റ് AI ജെയിംസ് ആണ്. ഒരു ഉദ്യോഗസ്ഥൻ 24 ബൂത്തുകൾ നിരീക്ഷിക്കുന്ന രീതിയിലുള്ള സാങ്കേതിക സംവിധാനമാണ് കൺട്രോൾ റൂമിൽ ഓരോ കമ്പ്യൂട്ടറിലും ഒരുക്കിയിരിക്കുന്നത്. വെബ്കാസ്റ്റിംഗിലെ സാങ്കേതിക വൈദ്യുത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ BSNL, KSAB, കെൽട്രോൺ, അക്ഷയ, PWD ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. ബൂത്തുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രസ്തുത വിഭാഗത്തിലെ നിരീക്ഷകരെ അറിയിക്കും. വെബ്കാസ്റ്റിംഗ് നടക്കുന്ന ബൂത്തുകളിൽ ഓരോ വെബ് ക്യാമറയും ലാപ്ടോപ്പുമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിനു പുറമെ ജില്ലയിലൊട്ടാകെ തിരഞ്ഞെടുത്ത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം നിരീക്ഷിക്കുന്നതിന് 40 അക്ഷയ സൂപ്പർവൈസർമാരെ നിയമിച്ചിട്ടുണ്ട്. വെബ്കാസ്റ്റിംഗ് നടക്കുന്ന ബൂത്തുകളിലെ സാങ്കേതിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മുറയ്ക്ക് ഈ ടീം പ്രശ്നങ്ങൾ പരിഹരിക്കും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ജില്ലാ കൺട്രോൾ റൂമിൽ നിന്ന് തന്നെ നിർദ്ദേശം ലഭിക്കുന്ന രീതിയിലാണ് കൺട്രോൾ റൂമിന്റെ പ്രവർത്തനം. കെൽട്രോണിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് വെബ്കാസ്റ്റിംഗ് ലൈവ് സ്ട്രീമിംഗ് സോഫ്റ്റ്വെയർ രൂപീകരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായി നടപ്പാക്കുന്ന വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിലൂടെ ക്രമസമാധാന പാലനം നിലനിർത്തുന്നത് ഉൾപ്പെടെ കള്ളവോട്ടുകളും ഇരട്ട വോട്ടുകളും തടയുന്നതിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിനും സാധിക്കും. ഒന്നുകൂടി ഉറപ്പിച്ചു പറയുന്നതിനുമാണ് പ്രശ്രമിക്കുന്നത്. ഇതൊരു ടെക്നിക്കലായിട്ടുള്ള ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ട്രാൻസ്മിഷൻ കിട്ടുമോ എന്ന് ചെക്ക് ചെയ്യുവാനുള്ള ഒരു പരിശ്രമമല്ല, മറിച്ച് ജില്ലയിലെ 1750 പോളിംഗ് സ്റ്റേഷനുകളിലെ പോളിംഗ് നിരീക്ഷിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇവിടെ അതിനുള്ള ടെക്നിക്കൽ സൈഡാണ് ട്രാൻസ്മിഷൻ ശരിയാകുന്നുണ്ടോ, ക്വാളിറ്റി ഉണ്ടോ, ക്യാമറയുടെ പൊസിഷനിങ് കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞ 2-3 ദിവസമായി നമ്മൾ കളക്ട് ചെയ്ത് ഓരോ പ്രാവശ്യവും അവരുടെ ടെക്നീഷ്യന്മാരിൽ പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു തെറ്റുകളൊന്നും പറയാറില്ല. ചില സ്ഥലങ്ങളിൽ ഒരുപക്ഷെ പ്രകാശം ഒരു സ്വിച്ച് ഓഫ് ചെയ്തിട്ടുള്ളതായിരിക്കാം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ കളക്കുള്ളൂ. പക്ഷേ നമ്മളിവിടെ നിരീക്ഷിക്കുന്നത് ഇലക്ഷനാണ്, പോളിംഗാണ്. പലതരത്തിലുള്ള വെല്ലുവിളികളാണ് പോളിംഗുകളിൽ നമുക്ക് നേരിടാൻ പറ്റുന്നത്. ഒന്ന്, മെഷീൻ. പെട്രോൾ വിലയിൽ ഇനി എന്തിനാശങ്കപ്പെടണം? ഇന്ത്യയുടെ നമ്പർ 1 ബ്രാൻഡായ ടെക്കോ ഇലക്ട്രിയുടെ ഇലക്ട്രിക് സ്കൂട്ടർ ഉള്ളപ്പോൾ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാവുന്ന ഇലക്ട്രിക് സ്കൂട്ടർ ഇപ്പോൾ വിപണിയിലെത്തിക്കഴിഞ്ഞു. EMI തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ടെസ് മോട്ടോഴ്സ്, ചർച്ച് റോഡ്, സൗത്ത് ചാലക്കുടി. ഫോൺ 8547937777.